Hare Krishna, Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare, Krishna Krishna Hare Hare, Ram Hare Ram, Ram Ram Hare Hare. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പോയിട്ട് എത്തിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ എല്ലാവരും? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ നമ്മള് ഹരേ കൃഷ്ണ എല്ലാവർക്കും ഒന്നാമത്തെ സ്കന്ധം ഹരേ കൃഷ്ണ. അധ്യായം ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം അല്ലെ. അതിൽ നമ്മള് 14 ശ്ലോകം വരെ നമ്മൾ എടുത്തു ആണല്ലോ. എന്താ പറഞ്ഞത് നമ്മൾ ഇന്നലെ ഇതിനെ കുറിച്ച് നമ്മൾ കണ്ടത്? പാണ്ഡവർക്ക് കൃഷ്ണന്റെ ഭഗവാന്റെ വേർപാട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. പാണ്ഡവർക്ക് സഹിക്കാൻ കഴിയില്ല. പാണ്ഡവർക്ക് സഹിക്കാൻ കഴിയും, നമുക്ക് സഹിക്കാൻ കഴിയണ്ടായിരുന്നു, നമുക്ക് വിഷമാവായിരുന്നു. നമുക്ക് വിഷമന്യ. അതെ. അപ്പൊ പാണ്ഡവരെ കാര്യം നമുക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ല അല്ലെ. ശരിക്കും അവര് കൂടെ നിൽക്കുന്നവരാണ്. അപ്പൊ പറയുകയാണെങ്കിൽ അതിൽ ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ നമ്മള്. എന്താ പറഞ്ഞത്? ഹസ്തിനപുരത്തിലെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഓരോരുത്തരെയും പറഞ്ഞില്ല അതില് പറഞ്ഞോ? അവിടെ എത്തിയോ? ഓരോരുത്തരായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അർജുൻ അവരുടെ കൂടെ ഇരിക്കുകയും നടക്കുകയും ഭുജിക്കുകയും സംവദിക്കുകയും ചെയ്യുന്നവരൊക്കെ വ്യക്തിരൂപത്തിലുള്ള ഭഗവാനെ വിട്ടുബന്ധം സ്ഥാപിച്ച പാണ്ഡവർക്ക് അദ്ദേഹത്തിന്റെ വേർപാട് സഹിക്കാൻ കഴിയത്തില്ലായിരുന്നു. എങ്ങനെയാ സഹിക്കാൻ കഴിയുന്നതെന്ന്? അതെ, എങ്ങനെയാണ് സഹിക്കാനായിട്ട് കഴിയുന്നത് അല്ലെ. അത്രയും ഭഗവാൻ അത്രയും എല്ലാവരും ആകർഷിക്കുന്നവനാണ്. ഭഗവാനോടൊപ്പം ഇരുന്നും ഇതൊക്കെ ചെയ്തുകൊണ്ട് അവര് സംഭ്രാന്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു, ചലിക്കുകയായിരുന്നു എന്നാ പറയുന്നത് ഭഗവാന്റെ പൂർണ്ണ ദുഃഖത്തില്. കരച്ചിൽ വന്നിട്ടും കണ്ണീര് ഒഴുക്കാതെ വിടവാങ്ങുന്ന സമയത്ത് കണ്ണുനീര് അമംഗളാവെന്ന് വിചാരിച്ചിട്ട് കണ്ണീര് അടക്കിക്കൊണ്ട് നിന്നു. അതെ. പോകാം. ഹരേ കൃഷ്ണ. ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃതംഗ ചംഗപേര്യശ്ച വീണബാണാവകോമുഖഃ ദുന്ദുര്യാനഖ ഖാദ്യോഭയസ്തഥാ. ദുന്ദുരി ഖണ്ഡ. ഓക്കെ.
ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 15. മൃദംഗ ശംഖ പേര്യശ്ച വീണ ബാണാവ ഗോമുഖഃ തുന്തുര്യാനകാന്ധ്യ നേതുർതുന്തുർഗയസ്തഥാ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. മൃദംഗ ശംഖ ഭൈര്യശ്ച വീണാപാണവഗോമുഖാഃ ഹരേ കൃഷ്ണ. മൃദംഗ ശ്രവണമധുരമായ ശബ്ദം പുറപ്പെടുപ്പിക്കുന്ന വാദ്യോപകരണം. ശംഖ ശംഖ്. ഭേര്യ പിച്ചള കൊണ്ടുള്ള പെരുമ്പറ. ച വീണ തന്ത്രികളുള്ള സംഗീതോപകരണം. പണവ ഒരു തരം പുല്ലാങ്കുഴൽ. ഗോമുഖ മറ്റൊരു തരം മുരളി. ദുന്ദുരി മറ്റൊരു പെരുമ്പറ. ആനക പെരുമ്പറ. ഖണ്ഡ മണി. ആദ്യ മുതലായവയും. നേതു മുഴക്കി. ദുന്ദു ഭയ മറ്റുള്ള വ്യത്യസ്ത വിധങ്ങളായ പെരുമ്പറകളും കാഹളങ്ങളും. തഥ ആ വേളയിൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ ഹസ്തിനപുര കൊട്ടാരത്തിൽ നിന്നും വിടവാങ്ങുന്ന വേളയിൽ ഭഗവാനോടുള്ള ആദര സൂചകമായി മൃദംഗം, ധോലക്, നഗ്ര, ദുന്ദുരി, ദുന്ദുഭി തുടങ്ങി വ്യത്യസ്തങ്ങളായ പെരുമ്പറകൾ മുഴക്കുകയും ഗോമുഖ, പണവ മുതലായ മുരളികളും വീണ, ഭേരികൾ മുതലായ മറ്റു ഉപകരണങ്ങളും വായിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ ഇവിടെ ഹസ്തിനപുര കൊട്ടാരത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോകാണ്. അപ്പൊ ആ വിടവാങ്ങുന്ന സമയത്ത് ഭഗവാനോടുള്ള ആദരക സൂചകമായിട്ട് എന്ത് ചെയ്തു? വാദ്യോപകരണങ്ങൾ, മൃദംഗം, ധോലക്ക്, നഗ്ര, ദുന്ദുരി, ദുന്ദുബി തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള പെരുമ്പറകളും പിന്നെ ഗോമുഖ, പണവ മുതലായ മുരളികളും വീണ, പേരികൾ മുതലായ മറ്റു ഉപകരണങ്ങളെല്ലാം വായിച്ച് അവര് ഭഗവാനോടുള്ള ആദരം പ്രകടമാക്കി. ഹരേ കൃഷ്ണ. ശ്ലോകം 16. പ്രസാദ ശിഖരാരൂഢ കുരൂനാര്യോദൃക്ഷയ വവൃക്ഷോ കുസുമൈ കൃഷ്ണം പ്രേമവ്രീഠാസ്മിതേക്ഷണഃ. പ്രസാദ ശിഖരാരൂഢ കുരൂനാര്യോദൃക്ഷയ വവൃക്ഷോ കുസുമൈ കൃഷ്ണം പ്രേമവ്രീഠാസ്മിതേക്ഷണഃ. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഹരേ കൃഷ്ണ. കുസുമേ കൃഷ്ണം വ്രീഡാസ്മിതേക്ഷണ പ്രാസാദശിഖരാരൂഢ കുരുനാര്യോദൃക്ഷയ വാവൃഷു കുസുമേ കൃഷ്ണം. ഹരേ കൃഷ്ണ. പ്രസാദ കൊട്ടാരം, ശിഖര മട്ടുപ്പാവ്, ആരൂഢ ആരോഹിതരായി, കുരുനര്യ കുരുരാജ വംശത്തിലെ നാരികൾ, ദൃദക്ഷയ ദർശിച്ച്, വവൃഷു വർഷിച്ചു, കുസുമൈ പുഷ്പങ്ങളാൽ, കൃഷ്ണം ശ്രീകൃഷ്ണ ഭഗവാനുമേൽ, പ്രേമ വാത്സല്യത്താലും സ്നേഹത്താലും, വ്രീഢസ്മിത ഈക്ഷണ വ്രീഢസ്മിതീക്ഷണ ലജ്ജ കലർന്ന പുഞ്ചിരിയോടുകൂടി വീക്ഷിച്ചുകൊണ്ട്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദി ജയ്. വിവർത്തനം. ഭഗവാനെ ദർശിക്കാനുള്ള പ്രേമപൂർവമായ ആഗ്രഹത്താൽ കുരുവംശ രാജസ്ത്രീകൾ കൊട്ടാരം മട്ടുപ്പാവിലേറുകയും ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്തു. ഇവിടെ എന്താ പറയണത്? ഭഗവാനെ ദർശിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുരുവംശത്തെ രാജസ്ത്രീകളെല്ലാം കൊട്ടാരം മട്ടുപ്പാവിലേക്ക് കയറി ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് അവര് ആ ഭഗവാനോട് ആ സ്നേഹം കൊണ്ട് എങ്ങനെ ലജ്ജ കലർന്ന പറഞ്ഞു, ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്തു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്ത്രീജനങ്ങളുടെ സവിശേഷമായ ഒരു സ്വാഭാവിക സൗന്ദര്യമാണ് ലജ്ജ. മാത്രമല്ല ഇത് പുരുഷ ജനങ്ങളിൽ നിന്നുള്ള ആദരവ് പിടിച്ചുപറ്റുന്നു. ഈ സമ്പ്രദായം മഹാഭാരത കാലഘട്ടത്തിൽ, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നിരുന്നു. ലോക ചരിത്രത്തിൽ നിപുണരല്ലാത്ത അല്പജ്ഞാനികൾ മാത്രമേ
പുരുഷന്മാരിൽ നിന്നും സ്ത്രീജനങ്ങളെ മാറ്റി നിർത്തുന്ന ആചാരം ഇന്ത്യയിലെ മുഹമ്മദീയ കാലഘട്ടത്തിന്റെ അവതാരികയാണെന്ന് പറയുന്നുള്ളൂ. മഹാഭാരത കാലഘട്ടത്തിലെ ഈ സംഭവം കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ കർശനമായി പർദ്ദ, അതായത് നിയന്ത്രിതമായ പുരുഷ സംസർഗം അനുഷ്ഠിച്ചിരുന്നുവെന്ന് സ്പഷ്ടമായി തെളിയിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും മറ്റുള്ളവരും സമ്മേളിച്ചിരുന്ന തുറസായ സ്ഥലത്ത് ആഗതരാകുന്നതിന് പകരം അവർ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനുമേൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു. അപ്പോ സ്ത്രീജനങ്ങളുടെ സവിശേഷമായൊരു സ്വാഭാവിക സൗന്ദര്യമാണെന്ത് ലജ്ജ എന്ന് പറയുന്നത്. സ്ത്രീകൾക്ക് മാത്രം കാണുന്ന ഒരു സവിശേഷമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അത് പുരുഷജനങ്ങളുടെ ആദരവ് പിടിച്ചു പറ്റുന്നതാണ് എന്ത് ഈ ലജ്ജ എന്ന് പറയുന്നത്. ഈ സമ്പ്രദായം മഹാഭാരത കാലഘട്ടത്തിൽ, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നിരുന്നു. അപ്പൊ ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പും അന്നേ ഉണ്ടായിരുന്നുള്ളത് അല്ലെ. 5000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു കാര്യമാണ് എന്ത് സ്ത്രീകളുടെ ഈ പറഞ്ഞ സ്വഭാവം. ലോക ചരിത്രത്തിൽ നിപുണരല്ലാത്ത അല്പജ്ഞാനികൾ മാത്രമേ പുരുഷന്മാരിൽ നിന്നും സ്ത്രീജനങ്ങളെ മാറ്റി നിർത്തുന്ന ആചാരം ഇന്ത്യയിലെ മുഹമ്മദീയ കാലഘട്ടത്തിന്റെ അവതാരികയാണെന്ന് പറയുന്നുള്ളൂ. കൂടെ നിപുണരല്ലാത്ത അല്പജ്ഞാനികളാണ് എന്ന് പറയുന്നത് പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു ആചാരം. അത് ഇന്ത്യയിലെ മുഹമ്മദീയ കാലഘട്ടത്തിന്റെ അവതാരികയാണെന്ന് പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്കറിയാം ഇതെന്താണത്, അത് പണ്ടേ ഉള്ളതാണ്. മഹാഭാരത കാലഘട്ടത്തിൽ 5000 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹാഭാരത കാലഘട്ടത്തിലെ ഈ സംഭവം കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ കർശനമായി പർദ്ദ അനുഷ്ഠിച്ചിരുന്നുവെന്ന് സ്പഷ്ടമായി തെളിയിക്കുന്നു. അപ്പൊ മഹാഭാരത കാലഘട്ടത്തിൽ ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത് സ്ത്രീജനങ്ങള് കർശനമായിട്ട് തന്നെ എന്ത് അനുഷ്ഠിച്ചിരുന്നു? പർദ്ദ. അതായത് ആ സമൂഹത്തില് പുരുഷന്മാരുടെ സംസർഗത്തിൽ നിന്ന് കുറച്ച് നീങ്ങി നിന്നിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാനും മറ്റുള്ളവരും സമ്മേളിച്ചിരുന്ന തുറസായ സ്ഥലത്ത് ആഗതരാകുന്നതിന് പകരം അവർ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാൻമേൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു. അപ്പൊ തുറസായ സ്ഥലത്ത് അവര് ആഗതരാകുന്നതിന് പകരം എന്താ ചെയ്യുന്നത്? കൊട്ടാര മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ഭഗവാന് മേൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തോടുള്ള ആദരവ് ഈ സ്ത്രീജനങ്ങള് പ്രകടിപ്പിച്ചു. കൊട്ടാര മട്ടുപ്പാവിൽ നിന്നും സ്ത്രീജനങ്ങൾ ലജ്ജാപൂർവം മന്ദഹസിച്ചിരുന്നു എന്ന് ഇവിടെ സ്പഷ്ടമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ശാലീനത സ്ത്രീകൾക്ക് പ്രകൃതിയുടെ പാരിതോഷികമാണ്. ഇവിടെ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് സ്ത്രീകള് ലജ്ജാപൂർവം മന്ദഹസിച്ചിരുന്നെന്നും ഇവിടെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. ആ ശാലീനത, ഈ ലജ്ജ എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പ്രകൃതിയുടെ ഒരു പാരിതോഷികമാണ് എന്ത് ലജ്ജ എന്ന് പറയുന്നത്. മാത്രമല്ല അവർ അപ്രധാന കുലത്തിലുള്ളവരോ ആകർഷകത്വം കുറഞ്ഞവരോ ആണെങ്കിൽ പോലും ഈ ലജ്ജ അവരുടെ സൗന്ദര്യത്തെയും അന്തസ്സിനെയും വർദ്ധിപ്പിക്കുന്നു. അപ്പൊ അവര് ഈ ലജ്ജ എന്ന് പറയുന്നത് അവരുടെ സൗന്ദര്യത്തെയും അന്തസ്സിനെയും വർദ്ധിപ്പിക്കുന്നതാണ്. ഏത് കുലം അപ്രധാനമായ കുലം, ഏത് കുലത്തിലാണെന്നോ ആകർഷകത്വം കുറഞ്ഞവരാണെന്നുള്ളതല്ല, പക്ഷെ ഈ ലജ്ജ അവരുടെ സൗന്ദര്യത്തെയും അന്തസ്സിനെയും എന്ത് ചെയ്യാണ്? വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വസ്തുതയെ സംബന്ധിച്ചുള്ള പ്രായോഗിക അനുഭവം നമുക്കുണ്ട്. ഇതിനെക്കുറിച്ചൊരു പ്രായോഗിക അനുഭവം എന്താ പറയുന്നത്? ഒരു തൂപ്പുകാരിയായ വനിത സ്ത്രീ സഹജമായ അവളുടെ ശാലീനതയാൽ മാത്രം നിരവധി ആദരണീയരായ മാന്യരുടെ ആദരവിന് പാത്രമായി. തെരുവിലെ അർദ്ധനഗ്നരായ സ്ത്രീകൾ യാതൊരുവിധ ആദരവും പാത്രമാകുന്നില്ല. എന്നാൽ ലജ്ജാശീലയായ ഒരു തൂപ്പുകാരന്റെ പത്നി ഏവരുടെയും ആദരവിന് പാത്രമാകുന്നു. അപ്പൊ അതിന് പറയുന്നത് എന്താണ്? ഒരു തൂപ്പുകാരിയായിട്ടുള്ള വനിത സ്ത്രീ സഹജമായിട്ടുള്ള അവളുടെ ശാലീനത കൊണ്ട് മാത്രം എന്ത് സാധിക്കും? നിരവധി ആദരണീയരായ മാന്യരുടെ ആദരവിന് പാത്രമാകാനായിട്ട് അവൾക്ക് സാധിച്ചു. അപ്പൊ നേരെ മറിച്ച് തെരുവിലെ അർദ്ധനഗ്നരായിട്ടുള്ള സ്ത്രീകൾ യാതൊരു വിധത്തിലുള്ള ആദരവിനും പാത്രമാകുന്നില്ല. എന്നാൽ ലജ്ജാശീലയായ ഒരു തൂപ്പുകാരന്റെ പത്നി ഏവരുടെയും ആദരവിന് പാത്രമാകുന്നു. അപ്പൊ കുലം നോക്കിയിട്ടോ നമ്മള് ജോലിയുടെ എന്താ പറയാ സ്റ്റാറ്റസ് നോക്കിയിട്ടല്ല നമ്മൾ അളക്കുന്ന എന്താണ് ലജ്ജ. അത് സ്ത്രീകളില് പ്രകൃതി കൊടുത്തിരിക്കുന്ന ഒരു പാരിതോഷികമാണെന്നാ പറയണത്. അപ്പൊ അത് എല്ലാവർക്കും എന്താണ് ആദരവ്, മറ്റുള്ളവർക്ക് ആദരിക്കാനായിട്ട്, സ്ത്രീകളെ ആദരിക്കാനായിട്ടുള്ള ഒരു ഘടകമാണ് എന്ത് അവരിൽ കാണുന്ന ആ ലജ്ജ. ഇന്ത്യയിലെ ഋഷിവര്യ വിഭാവനം ചെയ്തതുപോലെയുള്ള മാനവ സംസ്കാരം മായയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രമാകുവാൻ ഒരുവനെ സഹായിക്കുന്നതിനുള്ളതാണ്. ഇന്ത്യയിലെ ഋഷിവര്യന്മാര് വിഭാവനം ചെയ്ത പോലുള്ള നമ്മുടെ സംസ്കാരം അത് മായയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രനാകാനായിട്ട്, ഈ മായയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രരാകാനായിട്ട് ഒരുവനെ സഹായിക്കാനുള്ളതാണ് എന്ത് ഈ ഋഷിവര്യന്മാരൊക്കെ
വിഭാവനം ചെയ്തിരിക്കുന്ന നമ്മുടെ ഈ സംസ്കാരം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഭൂമി, ജലം, അഗ്നി, വായു മുതലായവയാൽ നിർമ്മിതമാണ് ശരീരം എന്നതിനാൽ സ്ത്രീയുടെ ഭൗതിക ശരീരം എന്ത് ഒരു മായയാകുന്നു. എന്നാൽ ജഡവസ്തുവുമായി ജീവചൈതന്യം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശരീരം മനോഹരമായി കാണപ്പെടുന്നു. മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കാനായി അത്യന്തം കുറ്റമറ്റതായ രീതിയിൽ നിർമ്മിച്ചവയാണെങ്കിൽ പോലും ഒരു മൺപാത്രം മൺപാവയിൽ മൺപാവയിൽ ആകർഷിതരാകുന്നില്ല. സൗന്ദര്യവതി എന്ന് പറയപ്പെടുന്ന ഒരു യുവതിയുടെ മൃതശരീരം ആരും സ്വീകരിക്കില്ല. എന്തെന്നാൽ മൃതശരീരത്തിന് സൗന്ദര്യമില്ല. ആയതിനാൽ നിഗമനം എന്തെന്നാൽ ആത്മചൈതന്യം മനോഹരമാണ്. തന്നിമിത്തം ആത്മാവിന്റെ സൗന്ദര്യമാണ് ഒരാളെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷിതനാക്കുന്നത്. ആകയാൽ വേദവിജ്ഞാനം മിഥ്യാ സൗന്ദര്യത്തിൽ ആകർഷിതരാകുന്നതിൽ നിന്നും നമ്മെ തടയുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞത് ഭൂമി, ജലം, അഗ്നി, വായു ഇതുകൊണ്ട് മുതലായവയിൽ നിർമ്മിച്ചതാണ് എന്ത് നമ്മുടെ ശരീരം എന്ന് പറയുന്നത് തന്നെ. എന്നതിനാൽ സ്ത്രീയുടെ ഭൗതിക സൗന്ദര്യം എന്നത് ഒരു മായയാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് പറയാം? സ്ത്രീയുടെ ഭൗതിക സൗന്ദര്യം എങ്ങനെയാണ്? ഒരു മായയാണെന്ന് പറയാം. എന്തുകൊണ്ടാണത് മായയാണെന്ന് പറയുന്നത്? ജഡവസ്തുവുമായി ജീവചൈതന്യം ബന്ധപ്പെട്ടിരിക്കാൻ ശരീരം മനോഹരമായി കാണുന്നു. നമ്മുടെ ജഡവസ്തുവായിട്ട് ശരീരമായിട്ട് ആ ജീവചൈതന്യം, ആ ചൈതന്യം അല്ലെങ്കിൽ പ്രജ്ഞ, ആത്മാവ് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ആ ശരീരം എങ്ങനെയാകുന്നത്? മനോഹരമായിട്ട് കാണപ്പെടുന്നത്. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് അത്യന്തം കുറ്റമറ്റതായ രീതിയിൽ നിർമ്മിച്ചവയാണെങ്കിൽ പോലും ഒരു മൺപാവയിൽ ആരും ആകർഷിതരാകുന്നില്ല. അപ്പൊ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഒരു മൺപാവ അത് നല്ല ഭംഗിയിൽ ആയിരിക്കും അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്തുണ്ടാവില്ല, അത് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് ഭയങ്കര ഭംഗിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതിലാരും ആകർഷിതരാകുന്നില്ല. സൗന്ദര്യവതി എന്ന് പറയപ്പെടുന്ന ഒരു യുവതിയുടെ മൃതശരീരവും ആരും സ്വീകരിക്കുന്നില്ല. അപ്പൊ എത്ര സൗന്ദര്യമുള്ള ഒരു സ്ത്രീ ആണെങ്കിലും മൃതശരീരമാണെങ്കിൽ അതെന്താണ്? അതാരും സ്വീകരിക്കുന്നില്ല. അപ്പൊ എന്താ നമുക്ക് മനസ്സിലാക്കേണ്ടത്? ആ മൃതശരീരത്തിന് സൗന്ദര്യമില്ല. ആയതിനാൽ നിഗമനം എന്താണ് വരുന്നത്? ആത്മചൈതന്യം മനോഹരമാണ്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ചൈതന്യം മനോഹരമാണ്. തന്നിമിത്തം ആത്മാവിന്റെ സൗന്ദര്യമാണ് ഒരാളെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷിതനാക്കുന്നത്. അപ്പൊ ആത്മാവിന്റെ സൗന്ദര്യമാണ് നമ്മൾ ഈ കാണുന്ന ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം. അതിൽ ആകർഷിതമാക്കുന്നത് ആത്മാവിന്റെ സൗന്ദര്യമാണ്. ആകയാൽ വേദവിജ്ഞാനം മിഥ്യാ സൗന്ദര്യത്തിൽ ആകർഷിതനാകുന്നതിൽ നിന്നും നമ്മളെ തടയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വേദവിജ്ഞാനം നമ്മളെ എന്തിനാണ്? ആ മിഥ്യയായ സൗന്ദര്യത്തിൽ ആകർഷിതനാകുന്നതിൽ നിന്നും നമ്മളെ തടയുന്നു. എന്നാൽ നാം ഇപ്പോൾ അജ്ഞതയുടെ അന്ധകാരത്തിലാകയാൽ വൈദിക സംസ്കാരം തികച്ചും നിയന്ത്രിതമായ സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നു. സ്ത്രീയെ അഗ്നിയായും പുരുഷനെ വെണ്ണയായും വിചിന്തനം ചെയ്യാമെന്ന് പറയപ്പെടുന്നു. അഗ്നിയുടെ സാമീപ്യമുണ്ടായാൽ വെണ്ണ നിശ്ചയമായും ഒരുങ്ങുന്നു. ആകയാൽ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ അവയെ ഒരുമിച്ച് കൊണ്ടുവരാവൂ. മാത്രമല്ല ലജ്ജ അനിയന്ത്രിത ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. പ്രകൃതിയുടെ വരദാനമായ ഇതിനെ ഉപയോഗപ്പെടുത്തണം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? വേദവിജ്ഞാനം പറയുന്നത് എന്താണ്? നമ്മളെ തടയുന്നത് മിഥ്യാ സൗന്ദര്യത്തിൽ ആകർഷിതമാകുന്നതിനെയാണ് നമ്മളെ തടയുന്നത്. കാരണം ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് മിഥ്യയാണ്. കാരണം അത് ശരീരം നിലനിൽക്കുന്നതല്ല ഭൗതിക ശരീരത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. കാരണം എന്താണ്? നമുക്ക് മനസ്സിലായി. കാരണം നമ്മളിപ്പോ എത്ര സൗന്ദര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തി മരണപ്പെട്ട ആ ജഡത്തിനോട് നമുക്ക് എന്ത് തോന്നുന്നില്ല? സൗന്ദര്യം തോന്നുന്നില്ല. അപ്പൊ എന്ത് മനസ്സിലാക്കാം? ആ ആത്മാവിന്റെ സൗന്ദര്യമാണ് നമ്മൾ എന്തില് കാണുന്നത്? ആ ശരീരത്തില് കാണുന്നത്. അതാണ് നമ്മെ ആകർഷിക്കുന്നത്. എന്നാൽ നാം ഇപ്പോൾ അജ്ഞതയുടെ അന്ധകാരത്തിലായതുകൊണ്ട് തന്നെ വൈദിക സംസ്കാരം തികച്ചും നിയന്ത്രിതമായ സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നു. അപ്പൊ നമ്മൾ പക്ഷെ ഇപ്പൊ എന്താണ്? അജ്ഞാനമാണ്, നമ്മൾ അജ്ഞതയിലാണ് നമ്മൾ നിൽക്കുന്നത്, അന്ധകാരത്തിലാണ് നമ്മൾ. ആ ഇരുട്ടിലായതുകൊണ്ട് നമ്മള് വൈദിക സംസ്കാരം തികച്ചും നിയന്ത്രിതമായിട്ടുള്ള സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നു. സ്ത്രീയെ അഗ്നിയായും പുരുഷനെ വെണ്ണയായും വിചിന്തനം ചെയ്യാമെന്ന് പറയപ്പെടുന്നു. അഗ്നിയുടെ സാമീപ്യം ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വെണ്ണ ഉരുകും. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ അവയെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് പാടുള്ളൂ. മാത്രമല്ല ലജ്ജ എന്ന് പറയുന്നത് എന്താണ്? അനിയന്ത്രിതമായ ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. സൂമിൽ കയറാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഉണ്ടായിരുന്നു മാതാജി. സൂമിൽ കയറാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് മെസ്സേജ് വന്നത് ചോദിച്ചത്. ഓക്കെ, ഒരുമിച്ച് കൊണ്ടുവരാം. മാത്രമല്ല ലജ്ജ അനിയന്ത്രിത ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. പ്രകൃതിയുടെ വരദാനമായി ഇതിനെ
ഉപയോഗപ്പെടുത്തണം. അപ്പൊ ഇത് പ്രകൃതിയുടെ വരദാനമാണ് എന്ത് ഈ ലജ്ജ എന്ന് പറയുന്നത്. അത് അനിയന്ത്രിതമായിട്ടുള്ള ഇടപെടലില്ല നിയന്ത്രിക്കുന്നതാണ്. നമ്മൾ അതിനെന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഒരു സൗന്ദര്യമാണ് എന്ത് ലജ്ജ എന്ന് പറയുന്നത്. സ്ത്രീകളുടെ ഒരു സൗന്ദര്യമാണ്, പ്രകൃതിയുടെ അനുഗ്രഹമാണ്, വരദാനമാണെന്ന് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 17. സിതാതപത്രജഗ്രാഹ മുക്തധാമാ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യഃ. സിതാതപത്രജഗ്രാഹ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യഃ. ദണ്ഡം സിത ആതപത്രം പ്രശമനം നൽകുന്ന കുട, ജഗ്രാഹ ഉയർത്തി, മുക്തധാമ കസവും കൊണ്ടും മുത്തുകൾ കൊണ്ടും അലങ്കരിച്ച, വിഭൂഷിതം ചിത്രത്തയ്യൽ വേല ചെയ്ത് മോടി പിടിപ്പിച്ച, രത്നദണ്ഡം പിടിയോടുകൂടിയ, ഗുഡാകേശ ആയോധന കലയിൽ നിപുണനായ വീരയോദ്ധാവ് അഥവാ നിദ്രയെ കീഴടക്കിയവൻ, പ്രിയ അതിരേകമായി പ്രിയപ്പെട്ട, പ്രിയതമസ്യ അത്യന്തം പ്രിയപ്പെട്ടവന്റെ, അപ്രകാരം പ്രവർത്തിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ആ സമയം മഹായോദ്ധാവും നിദ്രയെ കീഴ്പ്പെടുത്തിയവനും ഏവരുടെയും പ്രിയതമനായ പരമപുരുഷ ഭഗവാന്റെ ഉറ്റവും മിത്രവുമായ അർജുനൻ രത്ന കൈപ്പിടിയോട് കൂടിയതും കസവും മുത്തുകളും കൊണ്ടുള്ള ചിത്രവേലയോട് കൂടിയതുമായ കുട കൈയിലേന്തി. ഇവിടെ ആ സമയത്ത് അർജുനൻ എന്താ ചെയ്തത്? മഹായോദ്ധാവായിട്ടുള്ളതും നിദ്രയെ കീഴ്പ്പെടുത്തിയവൻ അല്ലെ, ഗുഡാകേശനായിട്ടുള്ള അർജുനൻ, എല്ലാവരുടെയും പ്രിയതമനായിട്ടുള്ള പരമപുരുഷ ഭഗവാന്റെ ഉറ്റമിത്രവുമായിട്ടുള്ള അർജുനൻ രത്ന കൈപ്പിടിയോട് കൂടിയതും കസവും മുത്തുകളും കൊണ്ടുള്ള ചിത്രവേലകളോട് കൂടിയതുമായിട്ടുള്ള കുട കയ്യിലേന്തി. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. സ്വർണം, രത്നങ്ങൾ, മുത്തുകൾ, അമൂല്യ കല്ലുകൾ എന്നിവയൊക്കെ ആഡംബരമായ രാജകീയ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. അവയെല്ലാം തന്നെ പ്രകൃതിയുടെ വരദാനമാണെന്ന് മാത്രമല്ല, ആവശ്യകത എന്ന പേരിൽ അനാവശ്യ വസ്തുക്കൾ നിർമ്മിച്ച് വിലപ്പെട്ട സമയം മനുഷ്യൻ പാഴാക്കാതെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് അവ കുന്നുകൾ, സാഗരങ്ങൾ തുടങ്ങിയവ സൃഷ്ടിക്കപ്പെടുന്നു. വ്യവസായശാലകളുടെ പുരോഗതിയുടെ പേരിൽ ജനങ്ങൾ ഇപ്പോൾ സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള എന്നിവ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളാലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നു. പരിശുദ്ധമായ വെണ്ണയ്ക്ക് പകരം സസ്യ എണ്ണ ഉപയോഗിക്കുന്നു. മാത്രമല്ല, നഗര ജനസംഖ്യയുടെ 1/4 ജനത്തിനും പാർപ്പിടവുമില്ല. ഇപ്പൊ സ്വർണം, രത്നം, മുത്തുകൾ, അമൂല്യ കല്ലുകൾ എന്നിവയൊക്കെ എന്താണ്? ആഡംബരമായ രാജകീയ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ്. സ്വർണവും രത്നങ്ങളും മുത്തുകളും അമൂല്യക്കല്ലുകളെല്ലാം തന്നെ, അവയെല്ലാം തന്നെ പ്രകൃതിയുടെ വരദാനമാണ്. അത് മാത്രമല്ല, ആവശ്യകത എന്ന പേരിൽ അനാവശ്യ വസ്തുക്കൾ നിർമ്മിച്ച് വിലപ്പെട്ട സമയം പാഴാക്കാതിരിക്കുമ്പോൾ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് അവ കുന്നുകൾ, സാഗരങ്ങൾ എന്നിവ സൃഷ്ടിക്കപ്പെടുന്നു. ഇപ്പോ പ്രകൃതിയുടെ വരദാനമാണ് ഈ പറഞ്ഞ രത്നങ്ങളും മുത്തുകളും അമൂല്യ കല്ലുകളെല്ലാം തന്നെ. അപ്പൊ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവശ്യ വസ്തുക്കൾ നിർമ്മിക്കപ്പെട്ട് സമയം പാഴാക്കാതെ വിലപ്പെട്ട സമയം മനുഷ്യൻ പാഴാക്കാതെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ കൽപ്പന അനുസരിച്ച് എന്താണ് ഇതൊക്കെ എവിടെ സൃഷ്ടിക്കപ്പെടാണ് തുടങ്ങിയവയാൽ സൃഷ്ടിക്കപ്പെടും. കൽപ്പന അനുസരിച്ച് കുന്നുകൾ, സാഗരങ്ങളിലോ തുടങ്ങിയവയാൽ ഇത് സൃഷ്ടിക്കപ്പെടുന്നു. വ്യവസായശാലകളുടെ പുരോഗതി എന്ന പേരിൽ ജനങ്ങൾ എന്താ ചെയ്യുന്നത്? സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള എന്നിവ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾക്ക് പകരം ഇപ്പോ പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളായിട്ട് പാത്രങ്ങൾ ഉപയോഗിക്കും. പരിശുദ്ധമായ വെണ്ണയ്ക്ക് പകരം സസ്യ എണ്ണ ഉപയോഗിക്കും. മാത്രമല്ല, നഗര ജനസംഖ്യയുടെ 1/4 എന്തുമില്ല? പാർപ്പിടവും ഇല്ല. ശ്ലോകം 18. ഉദ്ധവ സാത്വികിശ്ചൈവ വ്യജനേ പരമാത്മുതേ വികീര്യമാണ കുസുമൈ രേചേ മധുപതി പതി. ഉദ്ധവ സാത്വികിശ്ചൈവ വ്യജനേ പരമാത്മുതേ വികീര്യമാണ കുസുമൈ രേചേ മധുപതി പതി.
ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ സത്യകിശ്ചൈവ വ്യജനേ പരമാത്മനെ സാത്വികിശ്ചൈവ വ്യജനേ വചനെ മധുപതി സാത്വികിശ്ചൈവ വ്യജനേ ഹരേ കൃഷ്ണ. ഉദ്ധവ, കൃഷ്ണ ഭഗവാന്റെ സഹോദര ബന്ധമുള്ള വ്യക്തി സാത്വികി, അദ്ദേഹത്തിന്റെ സാരഥി ഏവ നിശ്ചയമായും വ്യജനെ വീശിക്കൊണ്ടിരിക്കുന്നു. പരമാത്ഭുതെ അലങ്കരിക്കപ്പെട്ട വികീര്യമാണ് വിതറിയതിന്മേൽ ഉപവിഷ്ടനായി. കുസുമൈ ചുറ്റുമുള്ള പുഷ്പങ്ങൾ രജെ ആജ്ഞാപിച്ചു. മധുപതി പതി പാതയിൽ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അലങ്കരിക്കപ്പെട്ട വിശറിയാൽ ഉദ്ധവരും സാത്വികിയും ഭഗവാനെ വീശാൻ ആരംഭിക്കുകയും പുഷ്പങ്ങളാൽ സജ്ജമാക്കപ്പെട്ട ആസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന മധുപതിയായ ഭഗവാൻ വീതിയിലുടനീളം അവർക്ക് ആദേശങ്ങൾ നൽകുകയും ചെയ്തു. അപ്പൊ അലങ്കരിക്കപ്പെട്ട വിശറി കൊണ്ട് ഉദ്ധവരും സാത്വികിയുമെല്ലാം ഭഗവാനെ വീശാൻ ആരംഭിച്ചു. മാത്രമല്ല പുഷ്പങ്ങളാൽ സജ്ജമാക്കപ്പെട്ട ആസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന ആ മധുപതിയായിട്ടുള്ള ഭഗവാൻ വീതിയിലുടനീളം അവർക്ക് ആദേശങ്ങൾ നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ശ്ലോകം 19 നമുക്ക് നാളെ എടുക്കാം. 1-2 കാര്യം പറയേണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയായിരിക്കാം. നമ്മളൊരു ഡിവോട്ടി ഭാഗവതം ബുക്ക് ഇൻസ്റ്റാൾമെന്റില് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ട് നമ്മള്. അപ്പോ മൂന്ന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടോ, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഒരു മാസം 10 പേർക്ക് ബുക്ക് കൊടുക്കാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് അതായത് 4000 രൂപ വെച്ചിട്ടാണെങ്കിൽ 3 മാസം കൊണ്ട് പേയ്മെന്റ് ചെയ്യാം. നമുക്ക് 4000 രൂപയുടെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് 3 മാസം കൊണ്ട് നമുക്ക് അടച്ചു കൊടുക്കാം. പിന്നെ 3000 രൂപയാണെങ്കിൽ 4 മാസം കൊണ്ട് അടയ്ക്കാം. 2000 രൂപയാണെങ്കിൽ 6 മാസം കൊണ്ട്. ഇപ്പൊ 2000 രൂപയാണ് നമുക്ക് പറ്റുന്നെങ്കിൽ 6 മാസം കൊണ്ട് അടച്ചു കൊടുക്കാവുന്ന രീതിയിൽ നമുക്ക്. അപ്പൊ അടുത്ത മാസം ഫെബ്രുവരി മാസത്തില് ആദ്യത്തെ 10 പേർക്ക് ബുക്ക് കൊടുക്കാവുന്ന രീതിയിൽ, മേടിച്ചു കൊടുക്കാവുന്ന രീതിയിലാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരുമിച്ച് 10000 രൂപ പൈസ കൂടുതലാണല്ലോ ഭാഗവതത്തിന്, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് മേടിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇത് ഭഗവാൻ ചിലപ്പോ നമ്മുടെ ആഗ്രഹം കൊണ്ട് ഭഗവാൻ ഓരോ വഴികൾ ഉണ്ടാക്കി തരുന്ന പറഞ്ഞ പോലെ ആയിരിക്കും ഇതൊക്കെ. അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവര് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് നിങ്ങളുടെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് ഏത് ചെയ്യാനായിട്ട് സാധിക്കും, എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊന്ന് പറഞ്ഞു തരാം. അപ്പൊ അതിനുശേഷം കറക്റ്റ് ആയിട്ട് പറഞ്ഞത് ചെയ്യണോ വേണ്ടോ എനിക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ എനിക്കൊരു സജഷൻ തന്നതാണ് അവര്. അപ്പൊ അത് കേട്ടപ്പോ എനിക്കും തോന്നി, കാരണം ആഗ്രഹിക്കുന്നവര് ബുക്ക് പറ്റാത്തവരുണ്ട് കുറെ പേര്, നമുക്ക് അറിയാലോ, എല്ലാവർക്കും ഒരുപോലെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ആഗ്രഹമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല എന്നുള്ളതില് പറ്റുന്നവരുണ്ടെങ്കിൽ അറിയിക്കാം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് മേടിക്കാം. 10,000 ഫുൾ സെറ്റിന് 10,000 ഫുൾ ഫുൾ സെറ്റിന് 10. എനിക്ക് തോന്നുന്നു പല സ്ഥലത്തും പല വിലയാണ്, എനിക്ക് അറിയില്ല അത് എത്രയാന്നുള്ളത്. 10,500 എന്തായാലും ഉണ്ട്. 10,500 എന്തായാലും ഉണ്ട്. 10-11 ഉണ്ട് ചില. കാരണം വെച്ചാൽ ദൂരമൊക്കെ അനുസരിച്ച് കൊറിയർ അയക്കുന്നതിനുള്ള റേറ്റ് കൂടുന്നുണ്ടല്ലോ, കൊറിയറിന്റെ ചാർജും വരുന്നുണ്ടല്ലോ അതില്. അപ്പൊ ഇപ്പൊ ഈ മാതാജി മേടിച്ചത് 10,500-നായിരുന്നു. സുരേഷ് മാതാജി മേടിച്ചത് 10,500-നല്ലേ മേടിച്ചത്? 10,500-ന്. ഇപ്പം 12 മാതാജി. അതെ, ഇപ്പം 12. അത് മാതാജി മാരത്തോൺ നടന്ന സമയത്താണ് മാതാജി മേടിച്ചത്. അങ്ങനെ മേടിച്ചത്. അപ്പൊ അത് കാരണം കൊണ്ട് ആഗ്രഹമുള്ളവര്, ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് ഒറ്റയടിക്ക് നമുക്കിപ്പോ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ പേര് പറഞ്ഞോളൂ. അപ്പൊ നമുക്ക് അതനുസരിച്ച് ഒരു മാസം 10 പേർക്ക് എന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവരുടെ വീട്ടിലും, കാരണം ഭാഗവതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ
നമുക്ക് ഭഗവാൻ നമ്മളെ വീട്ടിൽ വരാനായിട്ട് അങ്ങനെ ഒരു ചാൻസ് ചിലപ്പോ നമുക്ക് പറ്റുന്നില്ല. അപ്പൊ ഇതുകൊണ്ട് നമുക്കത് നടക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കാന്നുള്ളത്. ഇല്ല, ആർക്കാണ് വേണ്ടത് അങ്ങനെ ആഗ്രഹമുണ്ട്, നമുക്ക് പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട്, അതല്ലാതെ വെറുതെ വീട്ടിൽ മേടിച്ചു വെക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കിട്ടുന്നതല്ലേ നമുക്ക് മേടിച്ചു വെക്കാന്ന് വിചാരിച്ചിട്ട് ഒരാളും പറയണ്ടേ. കാരണം ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ക്ലാസ്സിൽ കയറുന്നവരാണോ കറക്റ്റ് ആയിട്ട് ഭാഗവതം ചെയ്യുന്നതാണെന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഉറപ്പാണ്, കാരണം അറിയാലോ എന്തായാലും ചോദിക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പൊ കാരണം ഇങ്ങനെയൊക്കെ കിട്ടണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരും ചിന്തിക്കേണ്ട. അല്ലാതെ നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് സാമ്പത്തികമായിട്ട്, കാരണം എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് പൈസ കൊടുക്കാണ്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല അല്ലേ. അങ്ങനത്തെ രീതിയിൽ ആഗ്രഹമുണ്ട്, നമുക്ക് സാധിക്കുന്നില്ലവരുണ്ടെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ മക്കൾ ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി ആരായാലും കേട്ടോ ഒന്ന്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മംഗളാരതിയില് ഇപ്പൊ സംഖ്യ കുറഞ്ഞു വരുന്നുണ്ട് 2 ദിവസമായിട്ട്. എണിക്കല് കുറച്ചു എല്ലാവരും രാവിലെ. ഏകദേശം മാതാജി. എന്നും ഞാൻ കേറാറുണ്ട്, പക്ഷെ എന്റെ പേര് വരാറേയില്ല. ഞാൻ എന്നും എന്റെ പേര് വന്നില്ല. ബീന മാതാജിയുടെ ബീനു എന്ന് വരുന്നത് മാതാജിയാണോ? ഞാൻ ചോദിക്കണം എന്ന് വെക്കാറുണ്ട്. ബീനു എന്നാ വരുന്നത് അതില്. ഇല്ല, ഞാൻ മലയാളം ബീന PR എന്ന് ഞാൻ എന്നും തിരുത്തും. ഇന്നാന്നേ ഞാൻ അമ്പലം ഓപ്പൺ ആ സ്ക്രീൻ മാറ്റുന്നതിന് മുമ്പേ കയറി, പക്ഷെ പേര് വന്നപ്പോ എന്നിട്ട് ലാസ്റ്റ് ഹരേ കൃഷ്ണ മന്ത്രം ഗുരു ചെല്ലാൻ തുടങ്ങിയപ്പോ അതും ചൊല്ലി കുറെ കഴിഞ്ഞിട്ടാ ഞാൻ ലീവായ. എന്നിട്ട് കൂടെ ഇന്നലെയും അതേപോലെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദിവസം മാത്രമേ എന്റെ പേര് വന്നു. എനിക്കങ്ങ് ഫെഡപ്പായി. ഞാൻ വിചാരിക്കും, ഞാൻ അറ്റൻഡൻസ് എടുക്കുന്ന സമയത്ത് മാതാജി ഉണ്ടാവാറുണ്ടാവും. 5 മണി വരെ എന്തായാലും ഇരിക്കാറുണ്ട്. 4:30 തൊട്ട് 5 മണി വരെ എല്ലാവരും ഇരിക്കാറുള്ളൂ. 5:15 കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഞാൻ 5 മണി കഴിഞ്ഞായിരുന്നു.